السلام عليكم. وعليكم السلام. أعوذ بالله السميع العليم من الشيطان الرجيم. ربي أعوذ بك من همزات الشياطين وأعوذ بك ربي أن يحضرون. بسم الله الرحمن الرحيم. ولا تقربوا الزنا إنه كان فاحشة وساء سبيلا. سورة الإسراء 32 സൂറത്ത് 17-ാമത്തെ സൂറത്ത് ഖുർആനിൽ 17-ാമത്തെ സൂറത്തും അതിലെ 32-ാമത്തെ ആയത്താണ്. വലാ തഖ്റബു സിന, നിങ്ങൾ സിനയോട് അടുക്കരുത്, സമീപിച്ചു പോകരുത്. ഇന്നഹു, നിശ്ചയം അത് സിന, വ്യഭിചാരം, ഫോർണിക്കേഷൻ, അഡൾട്ടറി എന്നൊക്കെ പറയും ഇംഗ്ലീഷിൽ. ഫാഹിഷതൻ, മ്ലേച്ഛമായ വൃത്തിയാകുന്നു, മ്ലേച്ഛമായൊരു പ്രവൃത്തിയാകുന്നു അർത്ഥം. വസാ സബീല, വസാ സഅ എന്ന് പറഞ്ഞാൽ ദമ്മിൻ്റെ വചനമാണ്. സഅ നിഅമ ഹബ്ബദ എന്നൊക്കെ പറഞ്ഞാൽ മദ്ഹിൻ്റെ വചനമാണ്. മദ്ഹ്, മദ്ഹ് എന്ന് പറഞ്ഞാൽ പ്രശംസിക്ക. നിഅമൽ അജുർ, നിഅമർ റജുൽ, നിഅമൽ അജുർ, നിഅമ എന്ന് പറഞ്ഞാൽ എത്ര നല്ല എന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? സഅ ബിഇസ എന്നൊക്കെ പറഞ്ഞാൽ ബിഇസൽ മിഹാദ്, അവരുടെ സങ്കേതം എത്ര മോശം. ഇവിടെ സഅ സബീല, സയ്യഅത്ത് എന്നുള്ള സഅ സബീല, അവരുടെ സബീൽ, സബീൽ എന്ന് പറഞ്ഞാൽ മാർഗം, മാർഗം, സബീൽ എത്ര മോശം എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവും, ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. നിങ്ങളിപ്പം നീ ഇപ്പോൾ സ്കൂളിൽ 6-ൽ, നീ 9-ലൊക്കെ പഠിക്കാം അല്ലേ? അപ്പോൾ നിങ്ങളെ പോലുള്ള കുട്ടികൾ ഒരു ക്ലാസ്സിൽ, ആൺകുട്ടികളും പെൺകുട്ടികളും കോ എഡ്യൂക്കേഷൻ, സഹവിദ്യാഭ്യാസ ഉള്ള സഹ സ്കൂളുകളിൽ, മിക്സ്ഡ് സ്കൂളുകളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും രണ്ട് ഭാഗത്തായിട്ടാണ് ഇരിക്കുക അല്ലേ? ഇനി മുതൽ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കുറേ പുരോഗമിച്ച്, അപ്പോൾ ഇനി കാലമൊക്കെ പുരോഗമിച്ച് മിക്സ് ചെയ്തിരിക്കണം, ഇടവെട്ട് ബെഞ്ചിൽ ആണും പെണ്ണൊന്നും വ്യത്യാസമില്ല, ഒന്നിച്ച് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഉള്ള ഒരു സിസ്റ്റത്തെക്കുറിച്ച് അതിനനുകൂലിച്ച് സംസാരിക്കുന്ന ആളുകൾ വർദ്ധിച്ചു വരിക, മനസ്സിലേ? അത് നല്ലതാവോ? അല്ല. അല്ല, കാരണം എന്താണ്? അത് മനുഷ്യൻ്റെ സദാചാരത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണ്, നമ്മുടെ സംസ്കാരത്തെ ബാധിക്കുന്ന വിഷയമാണ്. വിശുദ്ധ ഖുർആൻ, ഇസ്ലാമും ഒന്നും അത് അനുവദിക്കുന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോശമായ പ്രവർത്തികളിലേക്ക് ചെന്നെത്താൻ സാധ്യതയുള്ള വിഷയങ്ങളാണ്, മനസ്സിലായില്ലേ? അല്ലാതെ ചിലപ്പോൾ ഒന്നിച്ചൊന്ന് ഇരുന്ന് വിചാരിച്ച് പെട്ടെന്ന് ചിലപ്പോൾ ഒന്നും സംഭവിച്ചില്ല എന്നൊരു, പക്ഷേ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ബസ്സിൽ, ഇപ്പോൾ ഉദാഹരണത്തിൽ ബസ്സിൽ, ബസ്സിൽ ചിലപ്പോൾ തിരക്കാണ് അല്ലെങ്കിൽ വണ്ടിയിൽ തിരക്കാണ്, അപ്പോൾ ചിലപ്പോൾ ഒന്നിച്ച് നിൽക്കണം. പരമാവധി അങ്ങനെയുള്ള മിംഗ്ലിംഗ് ഒഴിവാക്കണം, മനസ്സിലായില്ലേ? അതാണ് വ്യഭിചാരത്തിലേക്കും ലൈംഗിക അരാജകത്വത്തിലേക്കും എത്തിപ്പെടാതിരിക്കാനുള്ള മാർഗം. അപ്പോൾ ഖുർആൻ പറയാ, തഫ്സീറിൽ പറയുന്നുണ്ട് വലാ തഖ്റബു സിന എന്ന് പറഞ്ഞു. വലാ തസ്നു, നിങ്ങൾ വ്യഭിചരിക്കരുത് എന്ന് പറയുന്നതിന് പകരം വലാ തഖ്റബു സിന, നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറയാൻ കാരണം, അതിൻ്റെ ഉദ്ദേശ്യം എന്താണ്? വ്യഭിചാരത്തിലെ നിദാനമായേക്കാവുന്ന കാര്യങ്ങൾ, അതിലേക്ക് മനുഷ്യനെ നയിക്കപ്പെടാവുന്ന, മനുഷ്യൻ നയിക്കപ്പെടാവുന്ന കാര്യങ്ങളും ഉപേക്ഷിക്കണം എന്നർത്ഥം. അത് വ്യഭിചാരമല്ലെങ്കിൽ പോലും. അപ്പോൾ അന്യ സ്ത്രീ പുരുഷന്മാർ കാമത്തോടെ പരസ്പരം നോക്കൽ, അത് ഹറാമാണ്. അതേപോലെ ഒരു അന്യപുരുഷനും ഒരു അന്യസ്ത്രീയും, മഹറമ അല്ലാത്ത ഒരു അന്യപുരുഷനും അന്യസ്ത്രീയും ഒരിടത്ത് ഒറ്റ തനിച്ചാവൽ, അത് ഫിത്ന ഉണ്ടാവാനുള്ള സാധ്യതയുള്ള ഒരു വിഷയമാണ്. അപ്പോൾ അത് ഹറാമാണ്, അത് പരമാവധി ഒഴിവാക്കണം. ചിലപ്പോൾ അൺഅവോയ്ഡബിളായിട്ട്, അതായത് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും സംഭവിച്ചു അങ്ങനെ ഒറ്റ കായുന്ന വിതരാം, അത് വേറെ വിഷയം, മനസ്സിലായില്ലേ? അങ്ങനെയല്ലാത്ത സന്ദർഭങ്ങൾ, അതേപോലെ ഈ അന്യപുരുഷന്മാർ അന്യ സ്ത്രീകളുടെ പടം, അർദ്ധനഗ്നരായിട്ടുള്ള പടം അല്ലെങ്കിൽ പൂർണ്ണനഗ്നരായിട്ടുള്ള പടം അല്ലെങ്കിൽ വീഡിയോകൾ ഒക്കെ കണ്ട് രസിക്കാൻ പാടില്ല, അതും വ്യഭിചാരത്തിലേക്ക് നയിക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ ഹറാമായുള്ള ഇത്തരം നോട്ടങ്ങൾ കണ്ണിൻ്റെ വ്യഭിചാരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പോൾ ഇത് ഇത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കുക എന്നതാണ് ഇത്. വലാ തഖ്റബു സിന, ഖറുബ എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഖറുബ, സമീപിച്ചു, അടുത്തു. ഖദ് ഖറുബ, നിശ്ചയം അടുത്തു. ഖറുബ, ഖറുബ എന്ന് പറഞ്ഞാൽ അടുത്തു എഴുതണം. ഖറുബ അടുത്തു. ഖറുബ യഖ്റബു എന്നാണ്, ഫഉല യഫ്അലു എന്നുള്ള വസന കേട്ടോ. ഖറുബ യഖ്റബു, ഖറുബ യഖ്റബു.
വലാ തഖറബു ഖറുബ അഖാരിബ് ഖരീബ് അടുത്ത ഖരീബുൻ ബഈദുൻ അല്ലേ നേരത്തെ പഠിച്ചിട്ടുണ്ട് ഖരീബുൻ അടുത്ത ബഈദുൻ ബഈദുൻ ഡിസ്റ്റൻ്റ് ദൂരെയായിട്ടുള്ള ബഉദ ഖറുബ അതിൻ്റെ ഓപ്പോസിറ്റ് എഴുതിക്കോ ഖറുബ നിദ് ബഉദ ഖറുബ അടുത്തായി ബഉദ വിദൂരത്തായി ബഈദുൻ ഖരീബുൻ ബഈദുൻ ഒക്കെ എഴുതിക്കോ പെട്ടെന്ന് പെട്ടെന്ന് എഴുതണം ഖരീബുൻ ബഈദുൻ ഇവിടെ ഇവിടെ ചെയ്ത് ഖരീബൻ ബഈദുൻ ഖരീബൻ നിയർ ബഈദുൻ ഡിസ്റ്റൻറ്റ് ദൂരെ കേട്ടോ ഖറുബ അടുത്തായി ബഉദ വിദൂരത്തായി അഖാരിബ് ഖറാബത്തുൻ ബന്ധം റിലേഷൻ ബ്ലഡ് റിലേഷൻ നേരത്തെ എഴുതിയിട്ടുണ്ട് ബ്ലഡ് റിലേഷൻ രക്തബന്ധം അതിന് ഖറാബത്ത് എന്ന് പറയും അഖാരിബ് ബന്ധുക്കൾ റിലേറ്റീവ്സ് അഖാരിബ് ഇപ്പോൾ വലാ തഖറബു ഖറുബ യഖറബു അപ്പോൾ യഖറബു യഖറബാനി യഖറബൂന അതാണ് മുദാരിയ അല്ലേ എന്ത് ഫ്യൂച്ചർ ടെൻസ് അല്ലെങ്കിൽ പ്രസൻറ്റ് ടെൻസ് മുദാരിയ അല്ലെങ്കിൽ മുസ്തഖബിൽ മുദാരി പ്രസൻറ്റ് ടെൻസ് വർത്തമാനകാലം മുസ്തഖബിൽ ഫ്യൂച്ചർ ടെൻസ് രണ്ടിനും ഒരേ രൂപമാണ് അറബിയിൽ അല്ലേ അപ്പോൾ യഖറബു അവനൊരു പുരുഷൻ അടുക്കും യഖറബു യഖറബാനി യഖറബൂന തഖറബു തഖറബാനി യഖറബന ഇനി അതിൻ്റെ നഹി എന്ത് വരും ലാ തഖറബ് ലാ തഖറബ് നീ അടുക്കരുത് അത് കൂടുതൽ ആൾക്കാരോട് പറയുമ്പോൾ ലാ തഖറബൂ ലാ തഖറബൂ വ എന്നുള്ളത് ഈ രണ്ട് സെൻറ്റൻസുകളും തമ്മിൽ വേർതിരിക്കുന്ന വ വലാ തഖറബൂ തഖറബൂ എന്നുള്ളത് നീട്ടാൻ ഊ നീട്ടാൻ എന്താണുള്ളത് വാവ് അല്ലേ അലിഫ് വാവ് യാ ഇതിന് പറയുന്ന പേരാണ് അഖില്ലത്തിൻ്റെ ഹർഫുകൾ എന്താണ് അഖില്ലത്തിൻ്റെ ഹർഫുകൾ എന്ന് പറയും അഖില്ലത്തിൻ്റെ ഹർഫുകൾ അതായത് ഹുറൂഫുൽ അഖില്ലത്ത് എഴുതിക്കോ ഹുറൂഫുൽ അഖില്ലത്തി ഹുറൂഫുൽ അഖില്ലത്തി അയിന് അയിന് അഖില്ലത്തി എന്ന് പറഞ്ഞാൽ വവൽസ് എന്ന് പറയും എന്ത് ഇംഗ്ലീഷിൽ വവൽസ് എ ഇ ഐ ഒ യു അറിയാലോ ഇംഗ്ലീഷിൽ മലയാളത്തിൽ ഏതൊക്കെയാണ് സ്വരാക്ഷരങ്ങൾ ആ ആ അതാണ് ആ അതാണ് എന്ത് സ്വരാക്ഷരങ്ങൾ അറിയാലോ ആ അവരെ മലയാളത്തിൽ ആണെങ്കിൽ ഇത്രയും അക്ഷരമുണ്ട് ഇംഗ്ലീഷിലാണെങ്കിൽ അഞ്ചക്ഷരം അറബിയിലാവുമ്പോൾ ഇല്ലത്തിൻ്റെ അക്ഷരങ്ങൾ എത്രയാ മൂന്നേ മൂന്നക്ഷരം അലിഫ് വാവ് യാവ് കേട്ടോ അപ്പോൾ ആ നീട്ടാൻ അലിഫ് ഊ നീട്ടാൻ വാവ് ഈ നീട്ടാൻ യാവ് അറിയാലോ വലാ തഖറബൂ പക്ഷേ അവിടെ കഴിഞ്ഞിട്ടൊരു അലിഫും കൂടെ ആടുന്നുണ്ട് അതെന്താ ഈ നഹിയിൽ ചില വചനങ്ങളിൽ അങ്ങനെ വരുന്നുണ്ട് അത് സിയാദ എന്ന് പറയും സിയാദത്തിൻ്റെ ഹർഫാണത് അവിടെ അലിഫിന് പ്രത്യേകിച്ച് വേറെ റോളൊന്നുമില്ല അത് സിയാദ എക്സ്ട്രാ ആണ് എക്സ്ട്രാ ഫിറ്റ് നമ്മൾ ഇംഗ്ലീഷിലും ഉണ്ട് ചിലത് സൈക്കോളജി എന്ന് എഴുതുമ്പോൾ പു സൈക്കോളജിയാണ് എഴുതുന്നത് പി സി എസ് വൈ എന്നാണ് പറയുന്നത് പക്ഷേ പു സൈക്കോളജി എന്ന് പറയാറില്ല ആരെങ്കിലും പു സൈക്കോളജി സൈക്കോളജി എന്നാണ് പറയാം പി സൈലൻ്റാണ് അപ്പോൾ അത് പി അവിടെ സിയാദ ആണ് അല്ലേ സൈലൻറ്റ് അപ്പോൾ വലാ തഖറബൂ നിങ്ങൾ അടുത്തേക്കരുത് നിങ്ങൾ സമീപിക്കരുത് നിങ്ങൾ അടുക്കരുത് ഡോണ്ട് അപ്രോച്ച് ശരിയല്ലേ ഡോണ്ട് അപ്രോച്ച് അർത്ഥം അസ്സിന അസ്സിന അൽ അലിഫുലാമുണ്ട് അല്ലേ സിന വ്യഭിചാരം അസ്സിന വ്യഭിചാരത്തെ ദ അർത്ഥം ദ ഫോർണിക്കേഷൻ ദ സിന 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 യാ ഇല്ലാത്ത അലിഫായിട്ട് അത് പുള്ളില്ലാത്തയായിട്ട് അങ്ങനെ ചെയ്താൽ അല്ലെങ്കിൽ അലിഫായിട്ട് ഞാൻ സിന എന്നിട്ട് ചെയ്താ ഇന്നഹു നിശ്ചയം അത് നിശ്ചയം അത് കാരണം സിന നിശ്ചയം ഇന്ന ഇന്ന നിശ്ചയം ഹു അത് കാന ഫാഹിഷത്തൻ അതെന്താകുന്നു ഫാഹിഷത്ത് ആകുന്നു മ്ലേച്ഛമാകുന്നു നീചവൃത്തിയാകുന്നു വ സാ അസബീല വ ഉം ആൻഡ് അല്ലേ സാ അ മോശമായത് ആകുന്നു മോശമാണ് സബീല സബീല മാർഗം സബീൽ മാർഗം സബീല മാർഗം അപ്പോൾ നിങ്ങൾ വ്യഭിചാരത്തെ സമീപിച്ചു പോകരുത് അത് ഒരു ദുഷിച്ച വൃത്തിയും നീചവൃത്തിയും ദുഷിച്ചമായതായിട്ടുള്ള മോശമായിട്ടുള്ള മാർഗവും ആകുന്നു ഇനി തഫ്സീർ ഇബ്നു കസീർ എന്ന് പറഞ്ഞ വ്യാഖ്യാനം തഫ്സീർ നോക്കാം യഖൂലു തആല നാഹിയൻ ഇബാദഹു അനി സിന വ അൻ മുഖാറബത്തിഹി വഹുവ മുഖാലത്തു അസ്ബാബിഹി വ ദവാഇഹി ولا تقربوا الزنا انه كان فاحشه اي ذنبا عظيما وساء سبيلا اي وبئس طريقا ومسلكا انا يقول تعالى الله تعالى പറയുന്നു ഇവിടെ നാഹിയൻ നഹി നിരോധനം ആ നിരോധനം അപ്പോൾ നഹി നാഹിയൻ നിരോധിച്ചുകൊണ്ട് ഇബാദഹു അവന്റെ അവന്റെ അടിമകളെ ഇബാദത്തല്ല ഇബാദുൻ അബ്ദുൻ ജമ ഇബാദുൻ അബ്ദുൻ അടിമ ദാസൻ ഇബാദുൻ
അടിമകൾ ദാസന്മാർ, ഇബാദുഹു അവൻ്റെ ദാസന്മാരെ, അടിമകൾ എന്ന് പറഞ്ഞാൽ സൃഷ്ടികൾ, മനുഷ്യരെ ഉദ്ദേശിക്കുന്നു. അനി സിനാ, സിനായെ തൊട്ട്, സിനായിൽ നിന്ന് അകന്നു നിൽക്കണം എന്ന് എന്ന കാര്യം, സിനായെ തൊട്ട് സിനായെ നിരോധിക്കുകയാണ്, പ്രൊഹിബിറ്റ് ചെയ്യുകയാണ് അള്ളാഹ് ചെയ്യുന്നത്. വഅൻ മുഖറബതിഹി, അതിനോട് സാമീപ്യം ഉണ്ടാക്കുന്ന, അതിനോട് അതിലേക്ക് നയിക്കുന്ന സംഗതികൾ, അതിനെ തൊട്ടും നിരോധിച്ചിരിക്കുകയാണ്. വഹു, അതായത് മുഖാലത്വത്തു അസ്ബാബിഹി, മുഖാലത്വത്ത്, മുഖാലത്വത്ത് എന്ന് പറഞ്ഞാൽ ഇടപെടൽ, ഇടപഴകുക എന്തിൽ, അസ്ബാബിഹി, സബബുൻ ജമ് അസ്ബാബ്, അതിൻ്റെ കാരണങ്ങൾ, അങ്ങനെ അതിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ, വദവഇഹി, അങ്ങനെ അതിലേക്ക് ക്ഷണിക്കുന്ന കാര്യങ്ങൾ, വലാ തഖർ, അങ്ങനെയാണ് അല്ലാഹു, അതുകൊണ്ടാണ് അല്ലാഹു വലാ തഖറബു സിനാ ഇന്നഹു കാന ഫാഹിഷതൻ ഐ ദംബൻ അളീമ, ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ അളീമ, മഹാപാപമാണ്, വൻ പാപമാണ്. അപ്പം സബ്ഉൽ മുബിഖാത്തിൽപ്പെട്ട പാപമാണ്, എന്ത് വൻ പാപങ്ങളുണ്ട്. ഒന്നാമത്തെ വൻ പാപം എന്ന് പറഞ്ഞാൽ ഷിർക്കാണ്, ഷിർക്ക് അള്ളാഹുവിന് പങ്കുകാരെ കൽപ്പിക്കുക. അള്ളാഹു അല്ലാത്ത ശക്തികളും വ്യക്തികളും അള്ളാഹുവിന് സമാനമായുണ്ട് എന്ന് കൽപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കയ്യിൽ പറഞ്ഞു കുറ്റദൈവങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തേ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണെന്നും പറഞ്ഞ് അവർക്ക് ഇബാദത്ത് ചെയ്യുന്നു, മനസ്സിലായില്ലേ? അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. വലിയ ദൈവം അള്ളാഹുവാണ്, എന്നാലും പറയാം കുട്ടിദൈവങ്ങളുണ്ട്, ആ കുട്ടിദൈവങ്ങളെ പൂജിക്കണം, വ്യക്തികളെ, ശക്തികളെ ഒക്കെ പൂജിപ്പിക്കണം, പൂജിക്കണം, അവരെ ഇടയാളന്മാരാക്കിയിട്ട് അവരെ, അവർ അവരോട് ദുആ ചെയ്യുക, അവർക്ക് ഇബാദത്ത് ചെയ്യുക, അത് ഷിർക്കാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഷിർക്ക് കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനം ഷിർക്കിനാണ് പാപങ്ങളിൽ, മനസ്സിലായേ? രണ്ടാം സ്ഥാനത്ത് വരുന്ന, അല്ലെങ്കിൽ സബ്ഉൽ മുബിഖാത്തിൽപ്പെട്ട, രണ്ടാം സ്ഥാനത്ത് നിന്ന് വേറെ അടുത്ത് പറയുന്നുണ്ട്, സബ്ഉൽ മുബിഖാത്തിൽപ്പെട്ട പാപമാണെന്ത്, സിന, മനസ്സിലായില്ലേ? ദംബൻ അളീമ, വൻ പാപമാണ്. വസാഅ സബീല, ഐ വബിഅസ ത്വരീഖൻ വമസലക, അതായത് മോശമായ ത്വരീഖ്, ത്വരീഖ് ആ ശരി, വഴി അല്ലേ, ഇംഗ്ലീഷിൽ വേ എന്നാണ്, വേ വഴി എന്ന് പറഞ്ഞാൽ രണ്ടും ഒന്നു തന്നെ അല്ലേ, ഒരേ വാക്കാണ്, വേ വഴി, പാത്ത് എന്താണ്, പാത്തിൻ്റെ അർത്ഥം മലയാളത്തിൽ അതേപോലെ വാക്കുണ്ടല്ലോ, പാത, അങ്ങനെ പറ, അപ്പോഴല്ലേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുക വാക്കുകളെ. പാത്ത്, അതിൻ്റെ അർത്ഥം വഴി എന്ന് പഠിക്കേണ്ട ആവശ്യമില്ല, പാത മലയാളത്തിലുണ്ടല്ലോ അതേ വാക്ക്, വേ വഴി, മനസ്സിലായില്ലേ? മാർഗം, വഴി, ഒരു രീതി, മസ്ലക്ക്, അത് വളരെ മോശമായ രീതിയും വഴിയും ആകുന്നു, മനസ്സിലായില്ലേ? വൻ പാപമാകുന്നു. ഇനി وقد قال الامام احمد حدثنا يزيد بن هارون حدثنا جرير حدثنا سليمان بن عامر عن ابي امامه قال ان فتى شاب نتى النبي صلى الله عليه وسلم قال يا رسول الله اذن لي بالزنا فاقبل القوم عليه فزجروه قال ما قال ادنه فدنا منه قريبا قال اجلس فجلس قال اتحبه لامك قال لا والله جعلني الله في ذاك قال ولا الناس يحبونه لامهاتهم قال افتحبه لابنتك قال لا والله لا يا رسول الله جعلني الله فداك قال ولا الناس يحبونه لبناتهم قال اتحبه لاختك قال لا والله جعلني الله فداك قال ولا الناس يحبونه لاخواتهم قال افتحبه لعمتك قال لا والله جعلني الله فداك قال ولا الناس يحبونه لعماتهم قال افتحبه لخالتك قال لا والله جعلني الله فداك قال ولا الناس يحبونه لخالاتهم قال فوضع يده على عليه وقال اللهم اغفر ذنبه وطهر قلبه وحسن فرجه قال فلم يكن بعد ذلك الفتى يلتفت الى شيء يعني امام احمد رحمه الله عليه തങ്ങൾ ഉദ്ധരിക്കുന്നൊരു ഹദീസ്, രേഖപ്പെടുത്തിയൊരു ഹദീസ് ഇതിൻ്റെ, ഇതിൽ തഫ്സീർ ഇബ്നു കസീറിൽ ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ ഹദീസാണ് ഈ പറയുന്നത്. ആ ഹദീസിൻ്റെ പൂർണ്ണ രൂപമാണ് ഇപ്പോൾ വായിച്ചത്, മനസ്സിലായില്ലേ? സനദ് ഉൾപ്പെടെ ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്, നടന്നൊരു സംഭവം, നബിയുടെ കാലത്ത് നടന്നൊരു സംഭവം റിപ്പോർട്ട് ചെയ്യാണ്. അബൂ ഉമാമ എന്ന സഹാബി പറ, അദ്ദേഹം പറഞ്ഞു, ഇന്ന ഫതൻ ഷാബൻ, നിശ്ചയം ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ്, ചെറുപ്പക്കാരനുമായിട്ടുള്ള ഒരു ഒരു യങ് പേഴ്സൺ, ഒരു യുവാവ് എന്ത് ചെയ്യുന്നു, അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചു, അത മനസ്സിലായേ, അതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഖാൽ, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു,
ആവശ്യപ്പെട്ടു, യാ റസൂൽ അല്ലാഹ് സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, ഇഗ്ലി ബിസ്സിന, എനിക്ക് വ്യഭിചരിക്കാൻ ഒരു അനുമതി തരണം. അയാളുടെ ആവശ്യം എന്താണ്? എന്താണ് ആവശ്യം? വ്യഭിചരിക്കാനുള്ള ലൈസൻസ് തരണം. ആ ഒരു ലൈസൻസ് കിട്ടിയാൽ അതിന് അനുമതി കൊടുത്തു. ഈ ഇതൻ നീ അനുമതി നൽകൂ, താങ്കൾ അനുമതി നൽകൂ. എന്ത് ലീ? എനിക്ക് അസിന ബി സിന, അദിനബി ഇന്ന കാര്യത്തിന് കൊടുത്തു, അദിനബി അപ്പോൾ ഇന്ന കാര്യത്തിന് അനുമതി കൊടുത്തു. അപ്പോൾ ഈ ഇതൻ ലി ബി സിന, എനിക്ക് സിനക്ക് അനുമതി നൽകണം. ഫഅഖ്ബല ഖൗമു അലൈഹി ഫസജറു വഖാലു മഹ്മ. എന്ത്? ഹാ, വ്യഭിചരിക്കാൻ അനുമതി കിട്ടണം എന്ന് നബി ആളുകളുള്ള സദസ്സിലാണ് നബിയോട് ചെന്ന് ഒരാൾ പറയണേ. അപ്പോൾ സഹാബാക്കൾ ആളുകളൊക്കെ പാടെ എന്ത് ചെയ്തു? എന്ത്? ഇദ്ദേഹത്തെ ആക്ഷേപിച്ചു. അവരാണ് മഹ് മഹ് സ്റ്റോപ്പ് സ്റ്റോപ്പ് ഛേ, എന്തായി പറയുന്നത്? വ്യഭിചരിക്കാൻ അനുമതി വേണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്നിട്ട് പറയാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ മനഃശാസ്ത്രപരമായിട്ട് ഇടപെടുന്ന ആളാണ്. ആളുകളുടെ അവസ്ഥ നോക്കിയിട്ടാണ് നബി പെരുമാറുക. അപ്പോൾ നബി ഒറ്റയടിക്ക് അദ്ദേഹത്തെ ആക്ഷേപിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉദ്നുഹു ഉദ്നുഹു, അദ്ദേഹത്തെ ഇങ്ങോട്ട് അടുപ്പിക്കുകയും. ദനാ എന്ന് പറഞ്ഞാൽ അടുത്തു എന്നർത്ഥം. ദനാ യദ്നു ഉദ്നു, ദനാ യദ്നു ഉദ്നു, ദനാ യദ്നു ഉദ്നു, മനസ്സിലെ? ഉദ്നു ഹു, നിങ്ങൾ അവനെ ഇങ്ങോട്ട് അടുപ്പിക്കുക, ഹു അവനെ. ഫദനാ മിൻഹു ഖരീബ, അപ്പോൾ കുറച്ച് അടുത്തേക്ക് നബിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് തൊട്ടടുത്ത് കൊണ്ടുവന്നു. നബിൻ്റെ അടുത്തേക്ക് വന്നേക്ക് തന്നെയാണ് വന്നിരിക്കുകയാണ്. അപ്പോൾ നബിൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു ഇദ്ദേഹത്തെ, മനസ്സിലേ? വക്കാൽ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ആ ചീത്ത പറഞ്ഞോ? ചീത്ത പറഞ്ഞോ? ഇല്ല, ചീത്ത ഒന്നും പറഞ്ഞില്ല. വക്കാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇജ്ലിസ് ഇജ്ലിസ്, ഇരിക്കെ. മര്യാദ നബി എന്ത് പറഞ്ഞു? മാന്യമായിട്ട് നബി അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഇരിക്കുകയും ഇരിക്കുകയും, നമുക്ക് പറയാം, സംസാരിക്കാം, നമുക്ക് വ്യഭിചാരത്തിന് അനുമതിയേ, നോക്കാം. നിങ്ങൾ ഇരിക്കുകയും, ആ എന്ത് ഇരിക്കുക, എന്നിട്ട് എന്ത് പറഞ്ഞു? ഫജലസ, അപ്പോൾ അദ്ദേഹം ഇരുന്നു. ഖാൽ, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതുഹിബ്ബുഹു ലി ഉമ്മിക, അതുഹിബ്ബുഹു അഹബ്ബ, ഇഷ്ടപ്പെട്ടു. അഹബ്ബ യുഹിബ്ബു, യുഹിബ്ബു ഇഷ്ടപ്പെടുന്നു. യുഹിബ്ബു യുഹിബ്ബാനി യുഹിബ്ബൂന, തുഹിബ്ബു തുഹിബ്ബാനി യുഹിബ്ബുന, യുഹിബ്ബുന യുഹിബ്ബുന, തുഹിബ്ബു തുഹിബ്ബു, നീ ഇഷ്ടപ്പെടുന്നു. അതുഹിബ്ബു, ആ ആണോ, ആ ആണോ, അതുഹിബ്ബുന, ഇഷ്ടപ്പെടുന്നു. ഹു, അതിനെ വ്യഭിചാരത്തെ, ലി ഉമ്മിക്ക, നിൻ്റെ ഉമ്മാക്ക്, എൻ്റെ ഉമ്മയെ ആരെങ്കിലും വ്യഭിചരിക്കണം നിനക്ക് ഇഷ്ടമാണോ? അല്ലെ, നീ വ്യഭിചരിക്കണം. നിൻ്റെ ഉമ്മയെ ആരെങ്കിലും വ്യഭിചരിക്കണം നിനക്ക് ഇഷ്ടമാണോ? എൻ്റെ പിതാവുമായിട്ടല്ലാതെ എൻ്റെ ഉമ്മ മറ്റൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, അല്ലെങ്കിൽ മറ്റൊരാൾ എൻ്റെ ഉമ്മയെ വ്യഭിചരിക്കുന്നത് നിനക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണോ എന്ന് വെച്ചാൽ ആരെങ്കിലും ആണെന്ന് അറിയോ? ആ, ആരും പറയില്ല. അപ്പോൾ എന്ത് ചെയ്തു നബി സ്വലാസം ഇങ്ങനെ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, കാല ലാ ലാ, എന്ത് ഇല്ല, വല്ലാഹി, അല്ലാഹ് തന്നെയാണ് സത്യം. ജാലനി അല്ലാഹു ഫിദാക്ക്, അല്ലാഹു എന്നെ താങ്കൾക്ക് പ്രായശ്ചിത്തമാക്കട്ടെ, തണ്ടമാക്കട്ടെ. അത് ഒരു സത്യവാചകമായിട്ട് പറയുന്നതാണ് അറബികൾ. ഒരു സത്യം ചെയ്ത് പറയുന്ന പോലെ പറയുന്ന കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പറയുന്നതാണ്. അത് കുറേ സ്ഥലത്തിന് വരുന്നുണ്ട്. കാല, അപ്പം നബി പറഞ്ഞു, വലന്നാസു യഹിബ്ബൂനഹുലി വലന്നാസു യഹിബ്ബൂനഹുലി ഉമ്മഹാത്തിഹിം, വലന്നാസു ജനങ്ങളുമല്ല, യുഹിബ്ബൂനഹു അതിനെ ഇഷ്ടപ്പെടുന്നവരല്ല. തുഹിബ്ബുഹു എന്ന് ആദ്യം പറഞ്ഞേ, മനസ്സിലായേ? ഇവിടെ യുഹിബ്ബൂന കുറേ ആൾക്കാരുണ്ട് അല്ലേ, യുഹിബ്ബു യുഹിബ്ബാനി യുഹിബ്ബൂന, ജനങ്ങൾ ഇഷ്ടപ്പെടുന്നവർ എന്ത് ഹു അതിനെ, വലന്നാസു ജനങ്ങളുമല്ല, യുഹിബ്ബൂനഹു അതിനിഷ്ടപ്പെടുന്നവരല്ല, സിനാ ഇഷ്ടപ്പെടുന്നവരല്ല, വ്യഭിചാരത്തെ ഇഷ്ടപ്പെടുന്നവരല്ല. എന്ത്? ലി ഉമ്മഹാത്തിഹിം, അവരുടെ ഉമ്മമാരുടെ കേസുകളിൽ ഏതൊരു മനുഷ്യനും തൻ്റെ മാതാവ് വ്യഭിചരിക്കപ്പെടുന്നത് ഇഷ്ടപ്പെടുന്നവരല്ല, തൻ്റെ മാതാവ് വ്യഭിചരിക്കപ്പെടുന്നത് ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ തൻ്റെ മാതാവ് വ്യഭിചാരത്തിന് പോകണമെങ്കിലും ഇഷ്ടപ്പെടുന്നതല്ല. ഹിം, അവരുടെ ഉമ്മഹാത്ത്, ഉമ്മൻ ജമ്മ് ഉമ്മഹാത്ത്. കാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു അടുത്ത ചോദ്യം, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഫ തുഹിബ്ബു ലിബ്നതിക്, നീ നിന്റെ ഇബ്നത്ത്, ഇബ്നുൻ മകൾ, ഇബ്നുൻ ഇതിൽ ചോദിക്കണല്ല, ഞാൻ ചോദിക്കണവരോട് ഇതിൽ പറഞ്ഞല്ല, ഇബ്നുൻ മകൻ, ഇബ്നത്തുൻ മകൾ, അബോൻ ഇബോനുൻ അതബോൻ, നേരത്തെ പഠിച്ചില്ല, പണ്ട് പഠിച്ചിട്ട് ഒന്നാം ക്ലാസ് അല്ലേ, ആ ഇബ്നുൻ ഇബ്നതിക് ലിബ്നതിക് ലി ഇബ്നതിക്, നിന്റെ മകൾക്ക്, മകളാരെങ്കിലും വിചാരം ചെയ്യുന്നത് അല്ലെങ്കിൽ മകൾ വ്യഭിചാരത്തിന് പോകണത് നിനക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണോ? ഖാല അഫ തുഹിബ്ബുഹു ലിബ്നതിക്, ഖാല ലാ വല്ലാഹി ലാ യാ റസൂൽ അല്ലാഹ് ജാലനി അല്ലാഹു ഫിദാക്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ, അല്ലാഹുവിൻ്റെ റസൂലേ, അല്ലാഹുവിൻ്റെ റസൂലേ, ഇല്ല, അല്ലാഹാണ് സത്യം,
എൻ്റെ മകൾ വ്യഭിചാരത്തിന് പോണോ, എൻ്റെ മകൾ വ്യഭിചരിക്കപ്പെടുന്നതോ എന്ന് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ മകളെ കേസിൽ വ്യഭിചാരം ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ എന്ന് പറഞ്ഞു കാലിബൂനഹുഹിം, ജനങ്ങളും അങ്ങനെ തന്നെയാ, മറ്റുള്ള ആൾക്കാരും അങ്ങനെ തന്നെയാണ്. എന്ത്, അവരും അവരുടെ പെൺമക്കളെ ആരെങ്കിലും ബലാത്സംഗം ചെയ്യുന്നത് അല്ലെങ്കിൽ വ്യഭിചരിക്കുന്നതോ ഒന്നും ഇഷ്ടം അവർക്കില്ല. മനസ്സിലായില്ലേ? ഇബ്നത്തുൻ ജമ്മ് ബനാത്ത്, ബിന്തുൻ ജമ്മ് ബനാത്ത്, മനസ്സിലായേ? ബിന്തുൻ ജം, ബിന്തുൻ എന്ന് പറഞ്ഞാൽ മകൾ നടത്തണ്ട് പെൺകുട്ടി നടത്തണ്ട് കേട്ടോ. നീ പോട്ടെ, നിന്റെ സഹോദരിയെ ആരെങ്കിലും ബലാത്സംഗം ചെയ്യുന്നത് അല്ലെങ്കിൽ വ്യഭിചരിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ സഹോദരി വ്യഭിചാരത്തിന് പോണത് എൻ്റെ സഹോദരിയുടെ കേസിൽ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉഹ്ത് സഹോദരി, അഹുൻ സഹോദരൻ അല്ലേ? അപ്പൊ എൻ്റെ സഹോദരിയുടെ കേസിൽ ഇഷ്ടപ്പെടുന്നുണ്ടോ വ്യഭിചാരം? ഖാല ലാ വല്ലാഹി ജാലി അല്ലാഹു ഫിദാക്ക്, അല്ലാഹുവിന്റെ സത്യം ഇല്ല അല്ലാഹു. ഖാല, അപ്പൊ നബി പറഞ്ഞു വലന്നാസി യുഹിബ്ബൂനഹും ബി അഖവാത്തിഹിം, ജനങ്ങളെ കാര്യത്തിൽ തന്നെയാണ്, ജനങ്ങളും അവരുടെ പെങ്ങന്മാരെ വ്യഭിചരിക്കുന്നത് അല്ലെങ്കിൽ പെങ്ങന്മാരെ വ്യഭിചരിക്കുന്നത് പെങ്ങന്മാരെ മറ്റാരെങ്കിലും വ്യഭിചരിക്കുന്നത് ഒന്നും ഇഷ്ടപ്പെടുന്നവരല്ല. ഖാല അവ തുഹിബ്ബുഹു അമ്മതിക്, നിന്റെ പിതാവിൻ്റെ സഹോദരിമാർ, അമ്മയളെ അമ്മയള് പിതാവിൻ്റെ സഹോദരിമാരെ, പിതാവിൻ്റെ സഹോദരിയുടെ കേസിൽ നീ താങ്കൾ സിന ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖാല ലാ വല്ലാഹി ജാലി അല്ലാഹു ഫിദാക്ക്, അങ്ങനെ തന്നെ അപ്പോഴും പറഞ്ഞു ഇല്ല ഇഷ്ടപ്പെടുന്നില്ല അല്ലാഹുവിന്റെ സത്യം. ഖാല വലന്നാസി യുഹിബ്ബൂനഹു അമ്മാതിഹിം, അമ്മത്തും ജമ്മ് അമ്മാത്ത്, മനസ്സിലായില്ലേ? അമ്മായിമാർ, അമ്മായിമല്ല അമ്മായികൾ, മനസ്സിലായില്ലേ? പിതാവിൻ്റെ സഹോദരിമാർ കേട്ടോ. ഖാല അഫ തുഹിബ്ബൂനി ഖാലതിക്, ഞാൻ പോട്ടെ എൻ്റെ മാതൃ സഹോദരി, മാതാവിൻ്റെ സഹോദരി, ഇളാമാർ മൂത്തമ്മാർ, മനസ്സിലായില്ലേ? അവരുടെ കേസിൽ നീ ഇത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ചാർജർ ഖാല ജനങ്ങളും അത് തന്നെയാ, മാതൃ സഹോദരിമാരുടെ അവരുടെ മാതൃ സഹോദരിമാരെ കേസിൽ വ്യഭിചാരം ഇഷ്ടപ്പെടുന്നവരല്ല അല്ലാന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പോ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? ഖാല നബി ഈ റിപ്പോർട്ടർ തുടരാണ്, ഈ റിപ്പോർട്ട് ചെയ്യുന്ന ആരാണ്? അബു ഉമാമ എന്ന സഹാബിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് ഹദീസ് അല്ലേ. ഖാല, എന്നിട്ട് അദ്ദേഹം തുടരുന്നു, എന്നിട്ട് നബി എന്ത് ചെയ്തു? നബി അവരുടെ കൈ അലൈഹി, അദ്ദേഹത്തിന് മുകൾ, അദ്ദേഹത്തിന് മേൽ നബി അങ്ങനെ കൈ വെച്ചു. അപ്പൊ നബി അദ്ദേഹത്തിന്റെ മേലെ അങ്ങനെ കൈ വെച്ചിട്ട് ഖാല വഖാല, എന്നിട്ട് നബി പറഞ്ഞു പ്രാർത്ഥിച്ചു എന്ത്, ഇയാളുടെ അവൻ്റെ ദോഷം, ഈ വന്നിരിക്കുന്ന ആളുടെ ദോഷം പാപം, ശുദ്ധീകരിച്ചു കൽബഹു അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ, കൽബിനെ, വഹസ്വൻ ഫർജഹു അദ്ദേഹത്തിൻ്റെ ഫർജ് ലൈംഗികാവയവത്തെ ചരിത്രത്തെ നീ സൂക്ഷിക്കണേ കാക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു, ദുആ ചെയ്യുകയും ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ദുആ കൂടി കേട്ടപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറാതിരിക്കുവോ? അങ്ങനെ എന്ത് ചെയ്തു ഈ പ്രാർത്ഥന? ഇതേപോലെ ഒരു സമാനമായൊരു പ്രാർത്ഥന എപ്പോൾ ചൊല്ലുന്നതാണ്? ത്വഹിർ ഖൽബ്, ആ പറയേ ആ പ്രാർത്ഥന എന്ന് പറഞ്ഞേ. അതെ, ആ പ്രാർത്ഥന ഉണ്ട് അല്ലേ. അത് എപ്പോഴാണ് ചൊല്ലുന്നത്? ആ തിരിച്ചു വന്ന് കഴിഞ്ഞ ശേഷം, ശുദ്ധീകരിച്ചൊക്കെ കഴിഞ്ഞ ശേഷം അല്ലേ. ശുദ്ധീകരണത്തിന് ശേഷം എന്നാണ്, പക്ഷെ ശുദ്ധീകരിക്കുന്നത് ഇപ്പൊ നമ്മൾ മോഡേൺ സംവിധാനത്തിലൊക്കെ ശുദ്ധീകരിക്കുന്ന പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് ശുദ്ധീകരിച്ചിട്ട് ആ പിന്നെ കക്കൂസിന്റെ അല്ലെങ്കിൽ ബാത്റൂമിൽ ഇരുന്നിട്ട് അവിടെ തന്നെ ചൊല്ലരുത്, പുറത്തിറങ്ങിയിട്ട് ചൊല്ലിയാൽ മതി കേട്ടോ. ഫ്രാനൊക്കെ ചൊല്ലി കഴിഞ്ഞിട്ട് ചൊല്ലിയാലും മതി, ശുദ്ധീകരണത്തിന് ശേഷമുള്ള ദുആണ്, മനസ്സിലായില്ലേ? ഇനി ഖാല ഫലം യകുൻ ബഅദ ദാലിക ഫതായൽ തഫീതി ലാ ഷൈ, എന്നിട്ട് ഈ റിപ്പോർട്ടർ ഹദീസ് റിപ്പോർട്ടർ തുടരുകയാണ്. അദ്ദേഹം പറഞ്ഞു അതിനുശേഷം പിന്നെ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെയുള്ള ഒരു കാര്യത്തേക്കും പോയിട്ടില്ല, മനസ്സിലായില്ലേ? ഇങ്ങനെ സംഭവം മനസ്സിലായില്ലേ? ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപന രീതി ഉണ്ടോ? ഇനി അടുത്ത് വേറെ وقال ابن ابي الدنيا
അബ്ദുന്യ എന്നവർ പറയുന്ന ഒരു ഹദീസ് വേറെ. അദ്ദേഹം ഹൈസം ബിൻ മാലിക് തോഇ എന്ന ആളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം അബ്ദുന്യ അല്ല, അബ്ദുന്യ പിന്നെ കുറേ സ്ഥലമുണ്ട്, മുഴുവൻ നമ്മൾ പറയുന്നില്ല കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് ഹദീസ് പറയുന്നത് ഹൈസം അൽ ഹൈസം ബിൻ മാലിക് തോഇ എന്നാരാ. قال نبي صلى الله عليه وسلم برنيو ما من ذنب بعد الشرك أعظم عند الله من نطفة وضعها رجل في رحم لا يحل له. ما من ذنب ورو دوشة ما إلا ورو دوشة إلا بعد الشرك. بعد الشرك شركين شاشة نرى شرك غين يتك شرك كويت يتك أعظم ونما آيد ولي دايت بيقر ما آيد بانقر ما آيد دوشة إلا عند الله الله نتكل മിൻ നുത്ഫത്തിൻ ബീജത്തിൻ്റെ കാര്യത്തിൽ വല്ലാഹ ബീജത്തെ വെച്ചിരിക്കുന്നു എന്ത് അതിനെ റജുലുൻ ഒരു പുരുഷൻ ഫീ റഹിമിൻ ഒരു ഗർഭാശയത്തിൽ റഹിമുൻ ഗർഭാശയം യുട്രസ് ലാ യഹില്ലു ലഹു അവന് ഹലാലല്ലാത്ത അവന് ഹലാലായ മാർഗത്തിൽ ലഭിച്ച ഭാര്യ ആ ഭാര്യയുടെ ഗർഭാശയത്തിൽ അല്ലാതെ അവൻ അവൻ്റെ നുത്തുഫയെ വെച്ചിരിക്കുന്നു ആ വെക്കുന്ന അതിന് വിചാരം അറിയാം മനസ്സിലായില്ലേ അതിന് ഫോർണിക്കേഷൻ അഡൾട്ടറി എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള സംഗതി സീന എന്നർത്ഥം ശരി സീന വ്യഭിചാരം. ആ വ്യഭിചാരം ശിർക്ക് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പാപമാണെന്നർത്ഥം ശരിയല്ലേ. അസ്സലാമു അലൈക്കും.